الله ربي الله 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 അലിയാതാ രാവിലെ പുലർച്ചെ 3 മണിക്ക് അബുദാബിയിൽ ഐസ് പെയ്തതാണ് ഈ കാണുന്നത്. അബുദാബി الله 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 भाई അവിടെ அந்த இது ഇവിടെ நிப்பாட்ட வேண்டியதானே அந்த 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 இது பார்க்கட்டும் பிரிட்ஜ் அவரெல்லாம் எங்க நிப்பாட்டி இருக்கு அல்லாஹ் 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 لا إله إلا الله لا إله إلا الله മഴ പോയി الله ربي الله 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 भाई അവിടെ அந்த இது ഇവിടെ நிப்பாட்ட வேண்டியதானே அந்த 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 இது பார்க்கட்டும் பிரிட்ஜ் அவரெல்லாம் எங்க நிப்பாட்டி இருக்கு அல்லாஹ் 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 لا إله إلا الله لا إله إلا الله
നല്ല മഴ പോയി. അവിടെ നിറച്ച ഐസ് കണ്ടാ, അതിലെല്ലാം വന്ന്. അവൻ പറഞ്ഞു പോകണ്ടെന്ന്. ഇതെപ്പടി അങ്ങ് പോയി நல்லா இருக்கு. കടവൽ പുണ്യത്തേക്ക് രക്ഷപ്പെട്ടല്ലോ. ഇത് വണ്ടി മുപ്പാട്ട് വൈഫർ ഐസില് ഓട്ടോ വണ്ടി ഇവരെ കണ്ടി കയറി. രാവിലെ പുലർച്ചെ 3 മണിക്ക് ഇതാ അബുദാബിയിൽ ഐസ് പെയ്തതാണ് ഈ കാണുന്നത്. അബുദാബിയിൽ പെയ്ത ഐസാണ് ഈ കാണുന്നത് മൊത്തം. അലിയാതാ മതി. ഇനി എടുക്കണ്ട എവിടെയാ പോകാൻ முடியும். அந்த വണ്ടിയെല്ലാം മുങ്ങിപ്പോയി. നമ്മളെ ഒപ്പം വെള്ളത്തിൽ കൂടി പോണ വരിക എന്നാ. അല്ല അല്ല ഇതൊക്കെ